നമസ്കാരം എല്ലാവർക്കും. സുഭാഷ് മാത്സ് ക്ലാസ്സിന് സ്വാഗതം. നമ്മളിന്ന് പ്ലസ് വൺകാർക്ക് വേണ്ടിയുള്ള ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്. നമ്മളിന്ന് എടുത്തേക്കുന്ന ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ആണ്. കുട്ടികൾക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊന്നും ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറയുന്നതാണ്. ചിലർക്ക് വളരെ എളുപ്പമെന്ന് പറയും, ചിലർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറയും. ഇതിൻ്റെ ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും നമുക്ക് എളുപ്പമല്ല പഠിച്ചെടുക്കാൻ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഓർത്ത് എഴുതാൻ പറ്റും, ചെയ്തതിനെ ഓർത്ത് ആൻസർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ ഇന്ന് അതിൻ്റെ രണ്ട് പ്രോബ്ലംസാണ് ചെയ്യുന്നത്. ഇനി എക്സാം വരെ നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ കൂടാതെ ഒത്തിരി കുട്ടികളിങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, മാത്സിന് ഫുൾ മാർക്ക് കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിൽ ഒട്ടും പഠിക്കേണ്ട, നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, ഫുൾ മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കയറാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ മെനി ഫൈവ് ഡിജിറ്റ് ടെലിഫോൺ നമ്പേഴ്സ് ക്യാൻ ബി ഫോംഡ് യൂസിംഗ് ദ ഡിജിറ്റ് 0 to 9? If each number starts with 67 and no digit appears more than once. അപ്പോൾ നമുക്കൊരു 5-digit ടെലിഫോൺ നമ്പറിനെയാണ് ഫോം ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ. ഓക്കെ, 1, 2, 3, 4, 5. 5 നമുക്ക് എവിടെ തൊട്ട്? 0 to 9 വരെ. 0, 1, 2, 3, 4, 5, 6, 7, 8, 9. ഇത്രയും ഡിജിറ്റിൽ നിന്നും 5 നമ്പറിനെ ഫോം ചെയ്യണം. ഡിജിറ്റുകളൊന്നും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ മറ്റൊരു കണ്ടീഷൻ എന്താണ്? ഈച്ച് നമ്പർ സ്റ്റാർട്ട്സ് വിത്ത് 67. ആദ്യത്തെ 2 67 ആയിരിക്കണം, അതിന് മാറ്റം ഉണ്ടായാലും അവിടെ വേറെ ആരും വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഈ 2 നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെങ്ങും ഈ 2 ഇവിടെങ്ങും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഡിജിറ്റുകൾ എന്ത് ചെയ്യാൻ പാടില്ല, റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ 67 എന്ന് തുടങ്ങി കഴിഞ്ഞാൽ 6 and 7 ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് 6 or 7 ഇവിടെങ്ങും ഉപയോഗിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള റിമൈനിങ് ഡിജിറ്റുകൾ വെച്ചുകൊണ്ട് വേണം നമുക്ക് മറ്റുള്ള പ്ലേസുകളിൽ ഫില്ല് ചെയ്യാൻ. ഫസ്റ്റ് 2 digits ആർ ഫിക്സ്ഡ്. 67, നമ്മൾ 67 നമ്മുടെ ഫോൺ നമ്പർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ. അപ്പോൾ ബാക്കി റിമൈനിങ് ഡിജിറ്റ്സ് ഇനി എത്തണം ഉണ്ട്? 3 ഉണ്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ. 1, 2, 3. ഇവിടെ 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 ഈ 6, 7 ഒഴിച്ച് ബാക്കി ഇനി എത്രണ്ണം ഉണ്ട് നോക്കിക്കുക. ഇവിടെ ഒരു 2 ഉണ്ട്, 4, 6, 8 ഉണ്ട്. അപ്പം ബാക്കി നമ്മുടെ ഡിജിറ്റുകൾ 8 ഉണ്ട്. ഈ 8 നിന്നും ഏതെങ്കിലും ഒരു 3 ഇവിടെ ഫില്ല് ചെയ്യണം. ദാറ്റ് ക്യാൻ ബി 8P3, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നമ്പർ ഓഫ് വേസ്, 8P3. അപ്പോൾ 8P3 എന്നുള്ള 8P3 എന്നുള്ളത് എങ്ങനെയാണ് ക്ലിയർ ആയിട്ട് നോക്കിക്കോണം. 8 എന്നുള്ളത് എങ്ങനെ കിട്ടിയതാ? നമ്മുടെ ഈ 6 and 7 പോയ ശേഷം ബാക്കിയുള്ള 10 digits 2 പോയി കഴിഞ്ഞാൽ 8 പേരുണ്ട്. അവിടുന്ന് നമുക്ക് ഏതെങ്കിലും ഇവിടെ ഒരു 3 വേണം. ദാറ്റ് ക്യാൻ ബി 8P3. 8P3 എങ്ങനെ ചെയ്യുന്നത്? 8 factorial by 8 minus 3. 8 minus 3 is എത്രയാണ്? 5 factorial. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്നത് 6 into 7 into 8. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇൻറ്റു ചെയ്താൽ വി ഗെറ്റ് ദ ആൻസർ. ഓക്കെ, അത് കിട്ടും. നെക്സ്റ്റ്, ഹൗ മെനി 4-digit നമ്പേഴ്സ് ക്യാൻ ബി ഫോംഡ് യൂസിങ് ദ ഡിജിറ്റ്സ് 1, 2, 3, 4, 5, 6, 7 ഇഫ് നോ ഡിജിറ്റ്സ് അപ്പിയേഴ്സ് മോർ ദാൻ വൺസ്? ഇവിടെ അതേ തന്നെ നമുക്കൊരു 4-digit നമ്പറിനെ ഫോം ചെയ്യണം. ദൻ ഇങ്ങനെ 1, 2, 3, 4 4 നമ്പറിനെ ഫോം ചെയ്യണം ഇത്രയും ഡിജിറ്റ്സുകളിൽ നിന്നും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഡിജിറ്റ്സുകൾ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. നോ ഡിജിറ്റ് അപ്പിയേഴ്സ് മോർ ദാൻ വൺസ്. അപ്പോൾ നമുക്ക് 4 digits ഫില്ല് ചെയ്യണം. നമ്മുടെ ഇതിൽ എത്ര ഡിജിറ്റ്സുകൾ അവൈലബിളാണ്? 1, 2, 3, 4 7 ഉണ്ട് അല്ലേ. 7 നിന്ന് ഏതെങ്കിലും ഒരു 4 ഫില്ല് ചെയ്യണം. ദാറ്റ് ക്യാൻ ബി 7P4. ഇതാണ് നമ്മുടെ ആൻസർ, 7P4. എന്തുകൊണ്ട് ഈ 7P4 7 and 4 വന്നത്? ടോട്ടൽ നമ്പേഴ്സ് അവൈലബിൾ 7. നമുക്ക് ഫില്ല് ചെയ്യേണ്ട ഡിജിറ്റ്സുകളുടെ എണ്ണം 4, ദാറ്റ് ഈസ് 7P4. ഇവിടെ ഇപ്പോൾ 8 digits ഉണ്ടായിരുന്നെങ്കിൽ 8P4, 9 ഉണ്ടായിരുന്നെങ്കിൽ 9P4, ദാറ്റ്സ് ഓൾ. ഇപ്പോൾ 7P4 എങ്ങനെ ചെയ്യുന്നത്? 7 factorial by 7 minus 4. ആൻസർ ഈസ് ആരാണ്? 3 factorial. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ 3 കഴിഞ്ഞിട്ട് 4 into 5 into 6 into 7, ഇതെല്ലാം കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മുടെ 2 പ്രോബ്ലംസുകളായിരുന്നു ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസുകളാണ്. ഇനിയും ബാക്കിയുള്ള ക്വസ്റ്റ്യൻ വരും. എന്താണ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ? ഇതിപ്പോൾ റിപ്പീറ്റ് ചെയ്യാത്തതാണ്. ഇനി റിപ്പീറ്റ് ചെയ്താൽ എങ്ങനെയാണ്? ഈവൻ നമ്പറുകൾ എത്രയുണ്ടാവും, ഓഡ് നമ്പറുകൾ എത്രയുണ്ടാവും, ഇങ്ങനെയുള്ള കുറേ കണ്ടീഷൻസ് ഉള്ള പ്രോബ്ലംസുകളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഇപ്പോഴൊന്ന് ഷെയർ ചെയ്തേക്കണം നമ്മുടെ ക്ലാസ്സുകൾ. നിങ്ങൾ കാണുകയും നിങ്ങളുടെ ഫ്രണ്ട്സിലോടൊന്ന് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എല്ലാവരും ഒന്ന് എത്തിപ്പെടും. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. പിന്നെ നമ്മുടെ ട്യൂഷൻ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എക്സാം വരെ, അപ് ടു പബ്ലിക് എക്സാം വരെ നല്ല രീതിക്കുള്ള ക്ലാസ് കിട്ടും. എളുപ്പം നിങ്ങൾക്ക് മാത്സിന് ഫുൾ മാർക്ക് എത്തിക്കാനും പറ്റും. ഓക്കെ, ഗുഡ് ബൈ.